എല്ലാവർക്കും നമസ്കാരം. ഹാസിർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പേ പുതിയൊരു വീഡിയോ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ആ നെറ്റിൽ മാറിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇത്ര റീച്ച് ആകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എൻ്റെ ഒരു ബിഗ് താങ്ക്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യമണ്ടം ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ നന്നായിട്ട് വാഷ് ചെയ്യാണ്, നന്നായി വാഷ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇതിലുള്ള അണുക്കളൊക്കെ നമുക്ക് എന്താ പറയുക ഭയങ്കര കേടാണ്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തുണ്ടാക്കാൻ പാടുള്ളൂ, എന്തായിക്കോട്ടെ എന്ത് ഫുഡ് ഉണ്ടാക്കിയായിക്കോട്ടെ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി ബർഗറിനുള്ള പാറ്റി ഉണ്ടാക്കിയതാണ്. പാറ്റി മാത്രമല്ല ഒരു സിംഗർ ടൈപ്പ് ഉണ്ടാക്കുന്നത്. രണ്ട് ഐറ്റം ചിക്കൻ നമ്മൾ ബർഗറിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ പാറ്റിക്ക് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കണം. കാരണം നമുക്ക് മിക്സിയിലിട്ട് അരക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസാക്കാം. അടുത്തത് നമ്മൾ സിംഗറിനാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ പാറ്റിക്കുള്ള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിംഗറിനല്ല നമ്മൾ കട്ട് ചെയ്യുക. സിംഗറിന് ആദ്യം നമ്മൾ ചെസ്റ്റ് പീസ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സെൻറ്റർ ഒന്ന് ആദ്യം ഒന്ന് പിളർത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പരന്ന് വരും അവൻ. അതിനുശേഷം ഓരോരോ സ്ലൈസായിട്ട്, അതായത് പോലെ സ്ലൈസായിട്ട് അരിയുക. ചിക്കൻ നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് വാഷ് ചെയ്യണം. നമ്മൾ ഓൾറെഡി വാഷ് ചെയ്തതാണ്, എന്നാലും നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ട് ഒന്നുകൂടി വാഷ് ചെയ്യാം. ആദ്യം നമുക്ക് ഒരു ജാറ് എടുത്തിട്ട് ചിക്കൻ കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു ഇഞ്ചി സ്ലൈസ് ചെയ്തു. പാറ്റിയുടെ മസാലയാണ് ഇത്, ബിബിക്യു മസാലയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പം അത് ഏകദേശം ഒരു 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഏകദേശം ഒരു 3 ടീസ്പൂൺ. ആ ചിക്കൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. ഇനി ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. അപ്പോൾ മധുരമില്ലാത്ത ബ്രെഡ് ആണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ പാറ്റിക്ക് ചെറിയൊരു മധുരത്തിൻ്റെ ഒരു ചുവ ഉണ്ടാവും. നമ്മൾ ബ്രെഡ് ക്രംസ് റെഡി ഉണ്ട്, അത് നമ്മൾ പാറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനും ബ്രെഡ് ക്രംസും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാറ്റി റെഡി ആയിട്ടുണ്ട്, നല്ല ബോൾ ഷേപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തവി എടുത്തിട്ട് അതിൽ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. സൺഫ്ലവർ ഓയിലാണെങ്കിൽ എത്രയും ബെറ്റർ. എന്നിട്ട് നമ്മൾ ഇത് അതിലിട്ട് കൊടുക്കാം. നമ്മൾ പാറ്റി എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാറ്റി ഇതാ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നേരെ സിംഗറിൻ്റെ പരിപാടി തുടങ്ങിയാലോ. അപ്പോൾ നമ്മൾ പാറ്റി ഒരു സൈഡ് ഏകദേശം ആയിട്ട് നമുക്ക് നേരെ തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മൾ ആദ്യം ഇത് എടുത്തിട്ട് മസാലയിൽ മിക്സ് ചെയ്യാം. ഇതുപോലെ ഒരു അരിപ്പയിൽ എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു വട്ടം കൂടി നമ്മൾ എന്ത് ചെയ്യാം, വീണ്ടും ഈ പൗഡറിലേക്ക് ഇടാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഓയിൽ നന്നായിട്ട് ചൂടാൻ ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സിങ്കർ റെഡി ആയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ഒരു ട്രയലേക്ക് മാറ്റാം. നല്ല ചൂട് കിട്ടാം. അപ്പോൾ നമ്മൾ അടുത്തത് മയണൈസ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ മയണൈസിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. ഇത് വറുമുളകാണ്, അത് ഒരു 4-5 അഞ്ചെണ്ണം എടുക്കുക. പിന്നെ അതുപോലെ വെളുത്തുള്ളി ഒരു 4 ഇല്ലി, പിന്നെ 2 കോഴിമുട്ട, പിന്നെ അതുപോലെ സോസ്. സോസ് ഏതായാലും കുഴപ്പമില്ല, ടൊമാറ്റോ സോസ് ആയിരിക്കണം എന്നുള്ളൂ. പിന്നെ അതുപോലെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കും. ഇതാണ് നമ്മുടെ ജബ്ബറൻ വെള്ളി. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ 3 ലെയറായിട്ടാണ് കട്ട് ചെയ്യണത്. നമ്മൾ ഫസ്റ്റ് ലെയറിൽ മയണൈസ് തേച്ച് പിടിക്കുക. കസ് ഫില്ല് ചെയ്ത് കൊടുക്കാം ആദ്യം. അടുത്തത് നമുക്ക് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സലാഡ് ഓരോന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം ഫസ്റ്റ് ലെയറിൽ. അപ്പോൾ ഇനി നമുക്ക് ടൊമാറ്റോ ഫില്ല് ചെയ്ത് കൊടുക്കാം. അടുത്തത് ക്യാപ്സിക്കം. അടുത്തത് നമ്മുടെ ബർഗർ പാറ്റി വെച്ച് കൊടുക്കാം. ചീസ് സ്ലൈസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല ഫ്രോസൺ ആയ കാരണം പൊട്ടിപ്പോരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലെയറും നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ മയണൈസ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് സലാഡൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം സിങ്കർ വെച്ച് കൊടുക്കുക. സോസ് ഓവറായിട്ട് ഫ്രോസൺ ആയിരിക്കും. ടോപ്പ് ലെയർ മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ടോപ്പ് ലെയറും കൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ എമ്മണ്ടം ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബ്രദേഴ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറുത്. അപ്പോൾ ഇവനെ കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. കൂട്ടത്തില് നമ്മുടെ ബിഗ് ബ്രദർ ഇൻസൈഡ്. അതിൽ അഭിപ്രായം അപ്പൊ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിട്ട്, അവരുടെ ഫാമിലി എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിതാ കഴിക്കാണ്. അപ്പോ നമ്മളെ വീഡിയോ ഇതാ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ ചങ്കുകൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.